प्यारे दोस्तों, गुलदस्ता हिंदी चैनल पर सबका स्वागत है। प्रिय विद्यार्थिकളെ, പത്താം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ ആദ്യത്തെ പാഠമായിട്ടുള്ള ബീർബഹുട്ടിയിലെ പ്രധാനപ്പെട്ട വാക്കുകളും അർത്ഥങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒന്നാം ഭാഗത്തിൽ നമ്മൾ ചില വാക്കുകളും അർത്ഥങ്ങളും മനസ്സിലാക്കുകയുണ്ടായി. ഒന്നാം ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അതുവഴി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി എത്താൻ അത് ഉപകരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ നോക്കുന്നത് സവാരി ഗാഡി. നമുക്കറിയാം ഗാഡി എന്ന് പറഞ്ഞാൽ എന്താണ്? വാഹനം, വണ്ടി എന്നുള്ള അർത്ഥമാണ് അല്ലേ. വെഹിക്കിൾ. സവാരി ഗാഡി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യാത്രാ വണ്ടിയാണ്, ട്രാവലർ ട്രെയിൻ എന്ന് പറയും. ഇനി മാൽഗാഡി എന്ന് പറഞ്ഞാലോ? ഗുഡ്സ് ട്രെയിൻ അഥവാ ചരക്കു വണ്ടി. സൂനി തങ്ക് ഗലിയാം, അതായത് ഇടുങ്ങിയതും ശൂന്യവുമായ തെരുവുകൾ. ഇടുങ്ങിയതും ശൂന്യവുമായ തെരുവുകൾ എന്നാണ് സൂനി തങ്ക് ഗലിയാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗലി എന്ന് പറഞ്ഞാൽ തെരുവ്, സ്ട്രീറ്റ്. അപ്പോൾ ഗലിയാം എന്ന് പറയുമ്പോൾ സ്ട്രീറ്റ്സ്, അതായത് തെരുവുകൾ. അപ്പോൾ സൂനി തങ്ക് ഗലിയാം, ഇടുങ്ങിയതും ശൂന്യവുമായ തെരുവുകൾ. ഖാമോഷ് ഖടേ എന്ന് പറഞ്ഞാൽ എന്താണ്? ശാന്തമായി നിൽക്കുന്ന അല്ലെങ്കിൽ നിശബ്ദമായി നിലകൊള്ളുന്ന എന്നർത്ഥം. സ്റ്റാൻഡിങ് സൈലൻ്റലി. ഘടന എന്ന് പറഞ്ഞാൽ നിൽക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഖാമോഷ് ഖടേ എന്ന് പറഞ്ഞാൽ ശാന്തമായി നിൽക്കുന്ന. ബിജലി കെ ഖംബെ. ബിജലി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടർത്ഥമുണ്ട് അല്ലേ. അതായത് ഒന്ന് ഇടിമിന്നൽ എന്നും പറയും, മറ്റൊന്ന് കറൻറ്റ് അഥവാ ഇലക്ട്രിക് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ബിജലി കെ ഖംബെ എന്ന് പറയുമ്പോൾ ഇവിടെ ബിജലി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് എന്താണ്? കറൻറ്റ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ബിജലി കെ ഖംബെ. ഖംബ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്, ഖംബെ എന്ന് പറയുമ്പോൾ പോസ്റ്റുകൾ, പോസ്റ്റ്സ്. അപ്പോൾ ബിജലി കെ ഖംബെ എന്ന് പറയുമ്പോൾ എന്താണ്? ഇലക്ട്രിക് പോസ്റ്റ്സ്, അതായത് വൈദ്യുതി തൂണുകൾ, വൈദ്യുത കാലുകൾ. ഓക്കെ. ഇനി കെ ബീച്ച് ഖിഞ്ചി. കെ ബീച്ച് എന്ന് പറഞ്ഞാൽ ഇടയിൽ എന്നാണ് അർത്ഥം. അപ്പം ഖിഞ്ചിന എന്ന് പറഞ്ഞാലോ വലിക്കുക. ഖിഞ്ചി എന്ന് പറഞ്ഞാൽ വലിച്ച അല്ലെങ്കിൽ വലിച്ചു കെട്ടിയ എന്നർത്ഥം. ഓക്കെ. അപ്പോൾ കെ ബീച്ച് ഖിഞ്ചി എന്ന് പറഞ്ഞാൽ ഇടയിൽ വലിച്ചു കെട്ടിയ. ടൈഡ് ഇൻ ബിറ്റ്വീൻ എന്നാണ് കെ ബീച്ച് ഖിഞ്ചി എന്നതിൻ്റെ ഇംഗ്ലീഷ്. താരോ കി കത്താരയും എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പികളുടെ നിരകൾ. ഓക്കെ. താർ എന്ന് പറഞ്ഞാൽ കമ്പി, കത്താർ എന്ന് പറഞ്ഞാൽ നിര. അപ്പോൾ താരോ കി കത്താരയും എന്ന് പറഞ്ഞാൽ എന്താണ്? കമ്പികളുടെ നിരകൾ, റോസ് ഓഫ് വയേഴ്സ്. ഇനി മീഠി ഖണ്ഡിയാം. ഖണ്ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ബെല്ല് എന്നാണ് അർത്ഥം. ഖണ്ഡിയാം എന്ന് പറയുമ്പോൾ ബെൽസ്, ബെല്ലുകൾ. മീഠി എന്ന് പറഞ്ഞാലോ മധുരമുള്ള എന്നുള്ള അർത്ഥത്തിലാണ്, മാധുര്യമുള്ള എന്നർത്ഥം. ഓക്കെ, സ്വീറ്റ്. അപ്പോൾ മീഠി ഖണ്ഡിയാം എന്ന് പറയുമ്പോൾ നല്ല മണിയൊച്ചകൾ എന്നുള്ളതാണ് അർത്ഥം വരിക. ഓക്കെ. അപ്പം മധുരമുള്ള മണിയൊച്ചകൾ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നല്ല മണിയൊച്ചകൾ അല്ലെങ്കിൽ വളരെ ഇമ്പമാർന്ന മണിയൊച്ചകൾ എന്നർത്ഥമാണ് മീഠി ഖണ്ഡിയാം എന്നതിന്. ഓക്കെ. ഫേരി വാലെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉന്തു വണ്ടിയിൽ കച്ചവടം നടത്തുന്നവർ എന്നുള്ള അർത്ഥമാണ് ഫേരി വാലെ എന്ന് പറയുക. അപ്പോൾ കിസി വസ്തുക്കോ ലാദ്കർ ഗലി ഗലീമേ ഘൂംകർ ബേച്ചിന, അതായത് ഉന്തു വണ്ടിയിൽ കച്ചവടം നടത്തുന്നവർക്കാണ് ഫേരി വാല എന്ന് പറയുക. ഗധോങ്കി ഖുറോങ്കി ടാപ്പോങ്കി ആവാസയും. ഗധ എന്ന് പറഞ്ഞാൽ കഴുത. ഓക്കെ. ആവാസ് എന്ന് പറഞ്ഞാലോ സൗണ്ട് എന്നാണ്. അപ്പോൾ ആവാസേ എന്ന് പറയുമ്പോൾ സൗണ്ട്സ്, അതായത് ശബ്ദങ്ങൾ അഥവാ ഒച്ചകൾ. ഇപ്പോൾ ഗധോങ്കി ഖുറോങ്കി ടാപ്പോങ്കി ആവാസയം എന്ന് പറയുമ്പോൾ കഴുതകളുടെ കുളമ്പടി ഒച്ചകൾ എന്നാണ് അർത്ഥം. കഴുതകളുടെ കുളമ്പടി ഒച്ചകൾക്കാണ് ഗധോങ്കി ഖുറോങ്കി ടാപ്പോങ്കി ആവാസയം എന്ന് പറയുക. ഓക്കെ. അപ്പോൾ ടാപ്പിംഗ് ഓഫ് ദ ഫൂട്ട് ഓഫ് ഡോങ്കീസ് എന്നാണ് ഇംഗ്ലീഷിൽ അർത്ഥം. ഇനി അടുത്തത് ബദൻ ഉഖാഡ കുംഹാർ. കുംഹാർ എന്ന് പറഞ്ഞാൽ എന്താണ്? കുശവൻ. ഓക്കെ. പോട്ടർ. ബദൻ ഉഖാഡ കുംഹാർ എന്ന് പറയുമ്പോൾ അർദ്ധനഗ്നനായ കുശവൻ, അതായത് കുപ്പായൊന്നുമിടാത്ത രൂപത്തിലുള്ള കുശവൻ. അർദ്ധനഗ്ന ശരീർ വാല കുംഹാർ, അതായത് ഹാഫ് നേക്കഡ് പോട്ടർ എന്നാണ് ബദൻ ഉഖാഡ കുംഹാർ എന്നതിൻ്റെ ഇംഗ്ലീഷ്. ഓക്കെ. ഗുസർണ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കടന്നു പോകുക. ഗുസർണ കടന്നു പോകുക, അതായത് ടു പാസ് ത്രൂ. പെൻ അല്ലേ, പൈൻ എന്ന് എഴുതും, പെൻ എന്ന് വായിക്കുന്നു. അപ്പോൾ ഇംഗ്ലീഷിൽ പെൻ എന്ന് പറയില്ലേ, അപ്പോൾ ഹിന്ദിയിൽ അതിന് എന്താ പറയുക, കലം അല്ലേ, പെൻ അഥവാ പേന. നീലി സ്യാഹി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്യാഹി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്? മഷി എന്നാണ് അർത്ഥം അല്ലേ. അപ്പോൾ നീലി സ്യാഹി എന്ന് പറയുമ്പോൾ എന്താണ്? നീല മഷി എന്നാണ്. അപ്പോൾ നീല എന്നാണ് സാധാരണ നീലൊക്കെ പറയുക അല്ലേ. പക്ഷേ ഇവിടെ സ്യാഹി എന്നുള്ള വേർഡ് എന്താണ്? സ്ത്രീലിംഗ വേർഡാണ്. ഓക്കെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? നീല എന്നുള്ളത് നീലി എന്നാക്കണം. അപ്പോൾ നീലി സ്യാഹി എന്ന് പറഞ്ഞാൽ നീലമശി, അതായത് ബ്ലൂ ഇങ്ക്. ഭർണ എന്ന് പറഞ്ഞാൽ എന്താണ്? നിറക്കുക,
ടു ഫിൽ ഭരണം എന്നുള്ള നിറയുക എന്ന് അർത്ഥമുണ്ട് നിറക്കുക എന്നും അർത്ഥമുണ്ട് അപ്പോൾ ഇവിടെ എന്താണ് അർത്ഥം വരുന്നത് നിറക്കുക എന്നുള്ള അർത്ഥമാണ് ഭർവാന എന്ന് പറയുമ്പോൾ എന്തായി നിറപ്പിക്കുക ഓക്കെ ഭർവാന നിറപ്പിക്കുക ഭർണ നിറക്കുക ഭർവാന നിറപ്പിക്കുക ഈ ഡ്രോപ്പർ എന്ന് പറഞ്ഞാൽ ഫില്ലർ അതുപോലെ തന്നെ ഡ്രോപ്പർ എന്നുള്ള അർത്ഥമുണ്ട് സ്യാഹി ബച്ചീതി സ്യാഹി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു മഷി എന്നാണ് അല്ലേ സ്യാഹി ബച്ചീതി എന്ന് പറയുമ്പോൾ എന്തായി മഷി ബാക്കി ഉണ്ടായിരുന്നു ഇങ്ക് വാസ് റിമൈനിങ് ജമീൻ പർ ചിടക്ന എന്ന് പറഞ്ഞാൽ എന്താണ് നിലത്ത് കുടഞ്ഞു കളയുക എന്നാണ് ടു സ്പ്രിങ്കിൾ ഇൻ ദ സോയിൽ ജമീൻ എന്ന നിലം മണ്ണ് എന്നൊക്കെ അർത്ഥം ഓക്കെ ചിടക്കന എന്ന് പറഞ്ഞാൽ കുടഞ്ഞു കളയുക അപ്പോൾ ജമീൻ പർ ചിടക്കന എന്ന് പറയുമ്പോൾ നിലത്ത് എന്ത് ചെയ്യുന്നു കുടഞ്ഞു കളയുക എന്നർത്ഥം ദുക്കാൻ വാല എന്ന് പറഞ്ഞാൽ എന്താണ് ദുക്കാൻ എന്നാൽ കട അല്ലേ ഷോപ്പ് അപ്പോൾ ദുക്കാൻ വാല അല്ലെങ്കിൽ ദുക്കാൻദാർ എന്നും പറയും അതിന് എന്താണ് ഷോപ്പ് കീപ്പർ അഥവാ കടക്കാരൻ ബോത്തൽ എന്ന് പറഞ്ഞാൽ ബോട്ടിൽ അല്ലേ കുപ്പി അഭി അഭി എന്ന് പറഞ്ഞാൽ എന്താ ജസ്റ്റ് നൗ അല്ലേ ഇപ്പോൾ അതായത് അല്പസമയം മുമ്പ് ഇപ്പം ആയിട്ട് നമ്മൾ പറയാറില്ലേ അല്ലേ ഇപ്പോൾ അത് പോയതേ ഉള്ളൂ എന്ന് പറയില്ലേ അപ്പോൾ അഭി അഭി എന്നർത്ഥം അപ്പോൾ ഇപ്പോൾ അല്പസമയം മുമ്പ് എന്നർത്ഥം അഭി അഭി ഖാലി ഹോന എന്ന് പറഞ്ഞാൽ എന്താണ് ടു ബി എം ടി അതായത് ഖാലിയാവുക നമ്മൾ മലയാളത്തിൽ തന്നെ പറയാറുണ്ടല്ലേ ഖാലിയാവുക അതാണ് ഹിന്ദിയിൽ ഖാലി ഹോന എന്നുള്ളതിൻ്റെ അർത്ഥം അത് തന്നെയാണ് ബാദൽക്കോ തേക്കക്കർ ഖടേക്കോ ഠുലാന എന്ന് പറഞ്ഞാൽ എന്താ മഴ വരുന്നത് കണ്ട് കുടം ഖാലിയാക്കുക ബാദൽക്കോ തേക്കക്കർ ഖടേക്കോ നഹി ഠുലാന ചാഹിയെ എന്ന് പറയുന്നുണ്ട് അല്ലേ ആ കടക്കാരൻ അപ്പോൾ ഇവിടെ ബാദൽക്കോ തേക്കക്കർ ഖടേക്കോ ഠുലാന എന്ന് പറയുമ്പോൾ മഴ വരുന്നത് കണ്ട് കുടം ഖാലിയാക്കുക എന്നർത്ഥം ഇനി കോൺസീമേ എന്ന് പറഞ്ഞാൽ എന്താ ഏതിലാണ് എന്നർത്ഥം അല്ലേ അതായത് ഉദ്ദേശിക്കുന്നത് എന്താണ് കോൺസി കക്ഷാമേ എന്നുള്ള അർത്ഥമാണ് അപ്പം ഏത് ക്ലാസ്സിലാണ് കോൺസ കോൺസേ കോൺസി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഏത് എന്നുള്ള അർത്ഥമാണ് കേട്ടോ അപ്പോൾ ഇൻ വിച്ച് ക്ലാസ് അല്ലേ ഏത് ക്ലാസ്സിൽ എന്ന അർത്ഥത്തിലാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത് കോൺസീമേ എന്നുള്ളത് പാഠഭാഗത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത് ബുരേ മനസ്സേ ബത്താന എന്ന് പറഞ്ഞാൽ എന്താണ് അസംതൃപ്തമായ മനസ്സോടെ പറയുക അതായത് തൃപ്തിയില്ലാത്ത മനസ്സോടുകൂടി പറയുക എന്നുള്ള അർത്ഥം ഓക്കെ അതായത് അസംതൃപ്ത് ഹോക്കർ ബത്താന ടോക്ക് വിത്ത് എ ഗ്ലൂമി ഫേസ് അല്ലേ വലിയ ഇഷ്ടമൊന്നുമില്ല ആ രൂപത്തിൽ ഒരു അസംതൃപ്തമായ മനസ്സോടെ പറയുക എന്നുള്ളതാണ് ബുരേ മനസ്സേ ബത്താന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുര എന്ന് പറഞ്ഞാൽ ശരിക്കും മോശമായ എന്നർത്ഥമാണ് അപ്പോൾ ബുരേ മൻ എന്ന് പറയുമ്പോൾ എന്തായി മോശമായ മനസ്സ് അല്ലേ ബുരേ മനസ്സേ എന്നാൽ മോശമായ മനസ്സോടെ ബത്താന പറയുക എന്നർത്ഥം അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ പറഞ്ഞാൽ എന്താ പറയുക മനസ്സില്ല മനസ്സോടെ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ ബുരേ മനസ്സേ ബത്താന എന്നാണ് അസംതൃപ്തമായ മനസ്സോടെ പറയുക ദോ എന്ന് പറഞ്ഞാൽ അത്രയാണ് രണ്ട് എന്നാണ് അല്ലേ അപ്പോൾ ദോനോം എന്ന് പറയുമ്പോൾ എന്താണ് രണ്ട് പേരും അല്ലേ ബോത്ത് എന്നർത്ഥം സെക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഡിവിഷൻ ഓക്കെ പാസ് പാസ് ബൈട്ട്ന എന്ന് പറഞ്ഞാൽ എന്താണ് അടുത്തടുത്ത് ഇരിക്കുക ബൈട്ട്ന എന്ന് പറഞ്ഞാൽ ഇരിക്കുക അല്ലേ പാസ് പാസ് എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് പാസ് പാസ് ബൈട്ട്ന അടുത്തടുത്ത് ഇരിക്കുക കോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് നോട്ട് പുസ്തകം അല്ലേ നോട്ട് ബുക്ക് വാട്സാപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് മാസ്റ്റർ എന്നാണ് അധ്യാപകൻ അല്ലേ മാസ്റ്റർ മാഷ് ഖേൽ ഖണ്ഡി എന്ന് പറഞ്ഞാൽ എന്താണ് ഖേൽ എന്ന് പറഞ്ഞാൽ കളി എന്നാണ് അല്ലേ ഖണ്ഡി എന്നാൽ ബെല്ല് എന്നർത്ഥം പക്ഷെ അവിടെ ഖേൽ ഖണ്ഡി എന്ന് പറഞ്ഞാൽ ബ്രേക്കാണ് ഒഴിവ് സമയം അല്ലെങ്കിൽ ഇൻ്റർവെൽ സമയം എന്നർത്ഥം ഓക്കെ പി ടി പീരീഡ് എന്നൊക്കെ അർത്ഥമുണ്ട് ഓക്കെ അപ്പനി അപ്പനി ജഗഹോംപർ എന്ന് പറഞ്ഞാൽ എന്താ അവരവരുടെ സ്ഥലത്ത് ഇൻ ദെയർ റെസ്പെക്റ്റീവ് സീറ്റ്സ് തൻ്റെതായ ഇരിപ്പിടത്തിൽ എന്നർത്ഥം ഓക്കെ കോപ്പി ജാഞ്ചന എന്ന് പറഞ്ഞാൽ എന്താണ് നോട്ട് പുസ്തകം പരിശോധിക്കുക ഓക്കെ ടു ചെക്ക് ദ നോട്ട് ജാഞ്ചന എന്നാൽ പരിശോധിക്കുക ജരാസി ഗലത്തി എന്ന് പറഞ്ഞാൽ എന്താ ചോട്ടീസി ഗലത്തി എന്നർത്ഥം സില്ലി മിസ്റ്റേക്ക് അതായത് നിസ്സാരമായ തെറ്റ് ഫേങ്ക് ദേന എന്ന് പറഞ്ഞാൽ എന്താ ടു ത്രോ വലിച്ചെറിയുക എന്നർത്ഥം ഫേങ്കന എറിയുക ഫേങ്ക് ദേന എന്ന് ഉദ്ദേശിക്കുന്ന ഇവിടെ വലിച്ചെറിയുക എന്നുള്ളതാണ് കേട്ടോ ഝാപ്പഡ് മാറണ എന്ന് പറഞ്ഞാൽ എന്താണ് അടിക്കുക അല്ലേ ടു സ്ലാപ്പ് അല്ലെങ്കിൽ ടു ബീറ്റ് എന്നാണ് ഝാപ്പഡ് മാറണ എന്നതിൻ്റെ അർത്ഥം അടിക്കുക ഹാത്ത് ചലന ശുരു ഹോന എന്ന് പറഞ്ഞാൽ എന്താ ഹാത്ത് എന്നാൽ കൈ എന്നാണ് അല്ലേ ഹാത്ത് ചലന ശുരു ഹോന എന്ന് പറഞ്ഞാൽ കൈകൾ അടിക്കാൻ തുടങ്ങുക ശുരു ഹോന എന്നാൽ ആരംഭിക്കുക തുടങ്ങുക അല്ലേ ടു സ്റ്റാർട്ട് ബീറ്റിംഗ് കൈകൾ അടിക്കാൻ തുടങ്ങുക എന്നർത്ഥം ഹാത്ത് ചലന ശുരുഹന ഇനി അടുത്തത് രുക്ന ഭൂൽ ജാന എന്ന് പറഞ്ഞാൽ എന്താ നിർത്താൻ മറന്നു പോവുക ഓക്കെ ടു ഫോഗറ്റ് ടു സ്റ്റോപ്പ് എന്നർത്ഥം ബാലോമെ പഞ്ച ഫസാന എന്ന് പറഞ്ഞാൽ മുടിയിൽ പിടിക്കുക ഗെറ്റ് ഹോൾഡ് ഓഫ് ദ ഹെയർ അതായത് ബാലോമെ പഞ്ച ഫസാന മുടിയിൽ പിടിക്കുക ഷായദ് എന്ന് പറഞ്ഞാൽ എന്താ ഒരു പക്ഷേ പെഹാപ്സ് ഓക്കെ ഷായദ് ഒരു പക്ഷേ ചോട് ദേന എന്ന് പറഞ്ഞാൽ എന്താ ടു ലീവ് ഏ അതായത് വിടുക ചോടിനെ ഉപേക്ഷിക്കുക അതായത് വിടുക അപ്പോൾ ചോടുതേന വിടുക ഭയഭീത് ചെഹര എന്ന് പറഞ്ഞാൽ എന്താണ് ഭയന്ന മുഖം ചെഹര എന്ന് പറഞ്ഞാൽ ഫേസ് മുഖം ഭയഭീത് എന്ന് പറഞ്ഞാൽ ഫ്രൈറ്റൻഡ് അല്ലേ അതായത് ഭയന്ന ഭയമുള്ള അല്ലെ ഭയവിഹ്വലമായ എന്നൊക്കെ അർത്ഥം ഭയഭീത് ചെഹര എന്ന് പറയുമ്പോൾ ഭയന്ന മുഖം
बुरी तरह डर जाना എന്ന് പറഞ്ഞാൽ എന്താണ് വല്ലാതെ പേടിക്കുക ടു ബി വെരി സ്കെയർഡ് ഓക്കേ മോശമായ രൂപത്തിൽ പേടിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാതെ പേടിക്കുക പാവ് കാമ്പന എന്ന് പറഞ്ഞാൽ എന്താ പേർ കാമ്പന എന്ന് അർത്ഥം പേർ പാവ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് കാൽ ഓക്കേ അപ്പോൾ പാവ് കാമ്പന എന്ന് പറഞ്ഞാൽ കാലുകൾ വിറക്കുക ടു ട്രംബിൾ ദ ലെഗ്സ് ഘടന എന്ന് പറഞ്ഞാൽ അർത്ഥം നിൽക്കുക എന്നാണ് അപ്പോൾ ഘടേ ഘടേ എന്ന് പറഞ്ഞാൽ നിന്നുകൊണ്ട് തന്നെ എന്ന് അർത്ഥം സ്റ്റാൻഡിംഗ് അഭിഗിർ ജായകി എന്ന് പറഞ്ഞാൽ വിൽ ഫോൾ ഡൗൺ നൗ ഇപ്പോൾ വീണു പോകും ഇപ്പോൾ ഇവിടെ എന്ത് ചെയ്യും വീണു പോകും എന്ന അർത്ഥത്തിൽ ബൈറ്റ്നേക്ക് ജഗ എന്ന് പറഞ്ഞാൽ എന്താണ് ഇരിപ്പിടം എന്നാണ് ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സീറ്റ് അല്ലേ അതായത് ഇരിപ്പിടം മൻ ഖരാബ് ഹോന എന്ന് പറഞ്ഞാൽ ടു ഫീൽ ബാഡ് അതായത് മനസ്സിൽ വിഷമം തോന്നുക എന്നാണ് മൻ ഖരാബ് ഹോന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പീറ്റ് ലേന എന്ന് പറഞ്ഞാൽ എന്താണ് അടിക്കുക ഓക്കെ അതായത് മാറിന ടു ബീറ്റ് സാഹിൽ കെ സാമ്നെ എന്ന് പറഞ്ഞാൽ എന്താണ് സാഹിലിനടുത്ത് നിയർ സാഹിൽ സാഹിൽ കെ സാമ്നെ കെ സാമ്നെ എന്ന് പറഞ്ഞാൽ മുന്നിൽ നിർത്തുന്നുണ്ട് ഖുദ്കോ എന്ന് പറഞ്ഞാൽ എന്താണ് സെൽഫ് സ്വയം അഥവാ തന്നോട് തന്നെ എന്നർത്ഥം ശർമിന്ദ മെഹ്സൂസ് കർണ എന്ന് പറഞ്ഞാൽ എന്താണ് നാണക്കേട് അനുഭവപ്പെടുക എന്നാണ് ശർമ്മ എന്ന് പറഞ്ഞാൽ നാണം ലജ്ജ എന്നാണ് അപ്പം ശർമിന്ദ എന്ന് പറയുമ്പോൾ നാണക്കേട് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ ശർമിന്ദ മെഹ്സൂസ് കർണ എന്ന് പറഞ്ഞാൽ ടു ഫീൽ അഷെയ്മെൻ്റ് അതായത് നാണക്കേട് അനുഭവപ്പെടുക ഇനി സാഹിൽ കി നസർമേ എന്ന് പറഞ്ഞാൽ എന്താണ് സാഹിലിൻ്റെ കാഴ്ചപ്പാടിൽ നസർ എന്ന് പറഞ്ഞാൽ ദൃഷ്ടി നോട്ടം എന്നൊക്കെയാണ് അർത്ഥം അപ്പോൾ സാഹിൽ കി നസർമേ എന്ന് പറയുമ്പോൾ ഇൻ ദ വ്യൂ ഓഫ് സാഹിൽ സാഹിലിൻ്റെ കാഴ്ചപ്പാടിൽ നസർ മിലാന എന്ന് പറഞ്ഞാൽ എന്താണ് കണ്ണുകളിലേക്ക് നോക്കുക എന്ന അർത്ഥത്തിലാണ് അതായത് ചെഹരേപ്പർ ദേഖ്ന ലുക്ക് ഇൻ ദ ഐ ദീപാവലിക്ക് ചുട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ദീപാവലി അവധി ദിനങ്ങൾ ദീപാവലി ഹോളിഡേയ്സ് സഫേദ് പട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് സഫേദ് എന്ന് പറഞ്ഞാൽ വെള്ള അല്ലേ വൈറ്റ് പട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ബാൻഡേജ് ആണ് അപ്പോൾ സഫേദ് പട്ടി എന്ന് പറഞ്ഞാൽ വൈറ്റ് ബാൻഡേജ് അതായത് വെള്ള ബാൻഡേജ് സുൽത്താന ഡാക്കു എന്നതിൻ്റെ അർത്ഥം എന്താണ് കൊള്ളക്കാരുടെ റാണി എന്നാണ് അർത്ഥം ഡാക്കോയിറ്റ് ക്വീൻ കുച്ച് ഓർ എന്ന് പറഞ്ഞാൽ എന്താണ് സം മോർ അതായത് കുറച്ചുകൂടി ചിഡാന എന്ന് പറഞ്ഞാൽ ടു മേക്ക് ഫൺ ഓഫ് അതായത് കളിയാക്കുക പരേഷാൻ ഹോന എന്ന് പറഞ്ഞാൽ വിഷമിക്കുക അതായത് വിഷമിച്ചുകൊണ്ട് എന്നാണ് അർത്ഥം ടു ഫീൽ വറീഡ് ചത് എന്ന് പറഞ്ഞാൽ എന്താണ് ടെറസ് അതായത് മട്ടുപ്പാവ് മേൽക്കൂര എന്നൊക്കെ അർത്ഥം പറയും ലങ്കടി ടാങ്ക് ഖേൽന എന്ന് പറഞ്ഞാൽ എന്താണ് ഒറ്റക്കാലിൽ തത്തി നീങ്ങിയുള്ള ഒരു കളിയാണ് ലങ്കടി ടാങ്ക് ഖേൽന എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്ലേ ഹോപ്പിംഗ് ഫിർസെ ലഗ്ന എന്ന് പറഞ്ഞാൽ ടു ഹാപ്പൻ എഗെയിൻ വീണ്ടും പറ്റുക അല്ലെങ്കിൽ വീണ്ടും സംഭവിക്കുക എന്നുള്ളതാണ് ഫിർസെ ലഗ്ന ഫിർസെ എന്ന് പറഞ്ഞാൽ വീണ്ടും നഹി ലഗേഗി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് വിൽ നോട്ട് ഹാപ്പൻ സിദ് കർണ എന്ന് പറഞ്ഞാൽ നിർബന്ധിക്കുക ശാഠ്യം പിടിക്കുക എന്നർത്ഥം ടു ബി ഒബ്സ്റ്റിനേറ്റ് ബാലുമേം ബാലു എന്ന് പറഞ്ഞാൽ മണൽ എന്നാണ് അർത്ഥം സാൻഡ് ബാലുമേം എന്ന് പറയുമ്പോൾ ഇൻ ദ സാൻഡ് അതായത് മണലിൽ പൂരി ഖേൽകണ്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ഇടവേള നേരം മുഴുവൻ ഓക്കെ എൻ്റെ ബ്രേക്ക് ടൈം ചാരവും ഓർ എന്ന് പറഞ്ഞാൽ എന്താണ് ചുറ്റുപാടും അതായത് എറൗണ്ട് ചാർ എന്ന് പറഞ്ഞാൽ നാല് എന്നല്ലേ ചാരവും ഓർ എന്ന് പറഞ്ഞാൽ നാലു പാടും അതായത് ചുറ്റിലും എന്നർത്ഥം മൂർത്തി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം സ്റ്റാച്യു അതായത് പ്രതിമ ദിഖായി പഠന എന്ന് പറഞ്ഞാൽ ടു ബി വിസിബിൾ അതായത് കാണപ്പെടുക ദേഖന കാണുക ദിഖായി പഠന എന്ന് പറഞ്ഞാൽ കാണപ്പെടുക കൊച്ച് അധിക മുസ്കുരാന എന്ന് പറഞ്ഞാൽ എന്താണ് കുറച്ച് കൂടുതൽ പുഞ്ചിരിക്കുക ടു സ്മൈൽ ബ്രോഡ്ലി രവിവാർ കാ ദിൻ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച സൺഡേ നീം കാ പേട് എന്ന് പറഞ്ഞാൽ എന്താണ് വേപ്പ് മരം നീം എന്ന് പറഞ്ഞാൽ വേപ്പ് നീം കാ പേട് എന്ന് പറയുമ്പോൾ വേപ്പ് മരം അതായത് മാർഗോസ ട്രീ ഡാലി പക്കടുക്കർ ജൂംന എന്ന് പറഞ്ഞാൽ എന്താണ് ചില്ലയിൽ പിടിച്ച് ഊഞ്ഞാലാടുക എന്നാണ് ഡാലിയാണ് കൊമ്പ് ചില്ല എന്നർത്ഥം പക്കടിനാണ് പിടിക്കുക പക്കടുക്കർ എന്ന് പറയുമ്പോൾ പിടിച്ചിട്ട് ജൂംന എന്ന് പറഞ്ഞാൽ ആടുക അല്ലെങ്കിൽ ഊഞ്ഞാലാടുക എന്നർത്ഥം അപ്പോൾ ഡാലി പക്കടുക്കർ ജൂംന എന്ന് പറഞ്ഞാൽ ചില്ലയിൽ പിടിച്ച് ഊഞ്ഞാലാടുക അതായത് ടു സ്വിങ് ഓൺ ദ ബ്രാഞ്ച് സ്റ്റൂൾ പെർ ചടുക്കർ ചടന എന്ന് പറഞ്ഞാൽ എന്താ കയറുക എന്നാണ് ചടുക്കർ എന്ന് പറയുമ്പോൾ എന്തായി കയറിയിട്ട് എന്നർത്ഥം സ്റ്റൂൾ പെർ ചടുക്കർ സ്റ്റാൻഡിങ് ഓൺ ദ സ്റ്റൂൾ അതായത് സ്റ്റൂളിന്മേൽ കയറിയിട്ട് ജൂംന എന്ന് പറഞ്ഞാൽ എന്താണ് ഊഞ്ഞാലാടുക ടു സ്വിങ് അചാനക് എന്ന് പറഞ്ഞാൽ എന്താണ് സഡൻലി പെട്ടെന്ന് ടൂട്ടേ സ്റ്റൂൾ കീ ഏക്ക് കീൽ കീൽ എന്ന് പറഞ്ഞാൽ ആണി നെയിൽ എന്നാണ് അർത്ഥം ടൂട്ടനാണ് പൊട്ടുക തകർന്ന എന്ന് അർത്ഥമുണ്ട് അപ്പോൾ ടൂട്ടേ സ്റ്റൂൾ കീ ഏക്ക് കീൽ എന്ന് പറഞ്ഞാൽ നെയിൽ ഓഫ് ദ ബ്രോക്കൺ സ്റ്റൂൾ അതായത് പൊട്ടിയ സ്റ്റൂളിൻ്റെ ആണി പിണ്ടലി എന്ന് പറഞ്ഞാൽ കാലിൻ്റെ മുട്ടിന് താഴെയുള്ള ഭാഗത്തിനാണ് പറയാം അതായത് ലോവർ ലെഗ് ലെഗ് ജാന എന്ന് പറഞ്ഞാലോ ടു ഗെറ്റ് ഹേർട്ട് അതായത് തറക്കുക മുറിവേൽക്കുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ഏക്ക് ഇഞ്ച് ഗഹര ഗഡ്ഢ ഗഡ്ഢ എന്ന് പറഞ്ഞാൽ കുഴി എന്നാണ് അർത്ഥം ഗഹര എന്ന് പറഞ്ഞാലോ ആഴമുള്ള
एक इंच गहरा गड्ढा एन पर और इंच आहम्ला कुी अ वन इंच डीप हॉल सरकारी अस्पताल अस्पताल नमक आशुपत्रि अब हॉस्पिटल सरकारी अस्पताल गवर्नमेंट हॉस्पिटल अब सरकार आशुपत्रि पट्टी बंधुवाना बैंडेज चेयिक्कुका बैंडेज कट्टिक्कुका टू मेक टाई द बैंडेज साथ ही दिखाई देना अर्थम ഒന്നിച്ച് കാണപ്പെടുക സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ ഒരുമിച്ച് നടത്തും ടു ബി സീൻ ടുഗദർ ഒന്നിച്ച് കാണപ്പെടുക ഇനി റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റിസൾട്ട് തന്നെയാണ് പരീക്ഷാഫലം ചെട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ആറാമത് എന്നർത്ഥം ചെ എന്ന് പറഞ്ഞാൽ ആറ് അല്ലേ സിക്സ് അപ്പോൾ സിക്സ്ത്ത് എന്നുള്ളതിന് ഹിന്ദിയിൽ എന്ത് പറയും ചെട്ടി ചെട്ടി കക്ഷ എന്നൊക്കെ പറഞ്ഞാൽ സിക്സ്ത്ത് സ്റ്റാൻഡേർഡ് ഇനി പാഞ്ച്വീൻ തക്ക് എന്ന് പറഞ്ഞാലോ അഞ്ചാം ക്ലാസ് വരെ പാഞ്ച് എന്ന് അഞ്ച് പാഞ്ച്വീ എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ഫിഫ്ത്ത് എന്നർത്ഥം അപ്പോൾ അപ് ടു സ്റ്റാൻഡേർഡ് ഫൈവ് അത് അഞ്ചാം ക്ലാസ് വരെ പാഞ്ച്വീൻ തക്ക് തക്ക് എന്ന് പറഞ്ഞാൽ വരെ എന്നാണ് അർത്ഥം കഹാം പഠോഗെ എന്ന് പറഞ്ഞാൽ എന്താണ് എവിടെ പഠിക്കും പഠന പഠിക്കുക പഠോഗെ എന്ന് പറഞ്ഞാൽ പഠിക്കും അപ്പോൾ കഹാം പഠോഗെ എവിടെ പഠിക്കും വേർ വിൽ യു സ്റ്റഡി ഇനി രാജകീയ കന്യാ പാഠശാല എന്ന് പറഞ്ഞാൽ എന്താണ് ഗവൺമെൻറ് ഗേൾസ് സ്കൂൾ എന്നാണ് അർത്ഥം സർക്കാർ ഗേൾസ് സ്കൂൾ അഗലേ സാൽ എന്ന് പറഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് ഇയർ അടുത്ത കൊല്ലം ഭേജന എന്ന് പറഞ്ഞാലോ ടു സെൻഡ് അതായത് അയക്കുക ഘർ സെ ദൂർ എന്ന് പറഞ്ഞാൽ എന്തർത്ഥം ഫാർ ഫ്രം ഹോം അത് വീട്ടിൽ നിന്ന് അകലെ അകേല രഹന എന്ന് പറഞ്ഞാൽ എന്താണ് ഒറ്റക്ക് താമസിക്കുക ടു സ്റ്റേ എലോൺ പത്താ നഹീം എന്ന് പറഞ്ഞാലോ നഹീം മാലൂം എന്നർത്ഥം അതായത് ഡോണ്ട് നോ അറിയില്ല പത്താ നഹീം എന്ന് പറഞ്ഞാൽ അറിയില്ല പത്താ എന്ന് പറഞ്ഞാൽ അഡ്രസ്സ് എന്നർത്ഥമുണ്ട് അപ്പോൾ പത്താ നഹീം എന്ന് പറഞ്ഞാൽ അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അറിയില്ല എന്നർത്ഥം ഓക്കെ യാനി കി യാനി എന്ന് പറഞ്ഞാൽ അർത്ഥാത് അത് ഇംഗ്ലീഷിൽ ദസ് അതായത് അതായത് എന്നർത്ഥം യാനി കീ എന്ന് പറഞ്ഞാൽ അതായത് റിപ്പോർട്ട് കാർഡ് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് കാർഡ് തന്നെ ആഖിരി ബാരി എന്ന് പറഞ്ഞാൽ എന്താണ് ലാസ്റ്റ് ചാൻസ് അതായത് അവസാനത്തെ അവസരം ആഖിർ എന്ന് പറഞ്ഞാൽ അവസാനം ബാരി എന്ന് പറഞ്ഞാൽ ഊഴം ചാൻസ് എന്നർത്ഥം അപ്പം ആഖിരി ബാരി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ചാൻസ് അവസാനത്തെ അവസരം ചൂക്കർ ദേക്കന ചൂന എന്ന് പറഞ്ഞാൽ എന്താണ് തൊടുക എന്നാണ് അർത്ഥം ടച്ച് ചെയ്യുക അപ്പോൾ ദേക്കന എന്നാണ് നോക്കുക എന്നർത്ഥം അപ്പം ചൂക്കർ ദേക്കന എന്ന് പറഞ്ഞാൽ സ്പർശിക്കുക അല്ലെങ്കിൽ സ്പർശിച്ചു നോക്കുക ടച്ച് ചെയ്ത് നോക്കുക ടു ടച്ച് ആസു എന്ന് പറഞ്ഞാൽ എന്താണ് കണ്ണീർ അല്ലേ അതായത് ടിയേഴ്സ് മുജെ ക്യാ പത്ത അതായത് മുജെ ക്യാ മാലൂം എന്നർത്ഥം ഹൗ ഡു ഐ നോ എനിക്കെന്തറിയാം ഡബ് ഡബാന എന്ന് പറഞ്ഞാൽ ചലക്കന അതായത് സ്പിൽ തുളുമ്പുക എന്നർത്ഥം ഡബ് ഡബാന തുളുമ്പുക ഡബ് ഡബായി ആഘോ സെ ഹസ്തേ ഹുയെ എന്ന് പറഞ്ഞാൽ എന്താണ് നിറഞ്ഞ കണ്ണുകളോടെ ചിരിക്കുക എന്നർത്ഥം ഡബ് ഡബായി ആഖ് എന്ന് പറയുമ്പോൾ എന്താണ് തുളുമ്പിയ കണ്ണ് എന്നർത്ഥം അപ്പോൾ ഡബ് ഡബായി ആഘോസ് ഹസ്തേ ഹുയ എന്ന് പറഞ്ഞാൽ നിറഞ്ഞ കണ്ണുകളോടെ ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചിരിക്കുക എന്നർത്ഥത്തിൽ അപ്പോൾ സ്മൈലിംഗ് വിത്ത് ടിയേഴ്സ് ഇൻ ഐസ് മേ ചിഠാവും അബ് തുമേ മേ ഐ മേക്ക് ഫൺ ഓഫ് യു അതായത് ഞാൻ നിന്നെ അല്ലെങ്കിൽ നിങ്ങളെ കളിയാക്കട്ടെ എന്നർത്ഥം മേ ചിഠാവും അബ് തുമേ എന്ന് പറഞ്ഞാൽ റോണി സൂരജ് എന്ന് പറഞ്ഞാൽ എന്താണ് ക്രൈയിങ് ലൈക്ക് കരയുന്നത് പോലുള്ള റോണി സൂരജ് അതായത് കരച്ചിലിൻ്റെ രൂപമുള്ള അല്ലെങ്കിൽ കരയുന്നത് പോലെയുള്ള ഡേറ്റ് മഹീന എന്ന് പറഞ്ഞാൽ ഒന്നര മാസം വൺ ആൻഡ് ഹാഫ് മന്ത് ആസ്മാൻ മേ എന്ന് പറഞ്ഞാൽ എന്താണ് ആകാശത്തിൽ ആസ്മാൻ എന്നുള്ളതിൻ്റെ മറ്റൊരു വേർഡാണ് ആകാശ് ആകാശ് മേ ഇൻ ദ സ്കൈ ആകാശത്തിൽ ഘട്ടായെ ഗിരി ധീം എന്ന് പറഞ്ഞാൽ എന്താണ് മേഘങ്ങൾ വ്യാപിച്ച ഘട്ട എന്ന് പറഞ്ഞാൽ മേഘം എന്നർത്ഥം അതിൻ്റെ മറ്റൊരു വേർഡാണ് ബാദൽ അല്ലേ ഘട്ടായെ ഗിരി ധീൻ എന്ന് പറഞ്ഞാൽ എന്താണ് സറൗണ്ടഡ് ബൈ ക്ലൗഡ്സ് മേഘങ്ങൾ വ്യാപിച്ച അഥവാ മേഘങ്ങൾ വലയം ചെയ്തിരുന്നു എന്നർത്ഥം ധൂൾ ഭരി തേജ് ഹവായ് എന്ന് പറഞ്ഞാൽ എന്താണ് പൊടി നിറഞ്ഞതും വേഗതയേറിയതുമായ കാറ്റ് ഹവ എന്ന് പറഞ്ഞാൽ വായു കാറ്റ് എന്നൊക്കെയാണ് അർത്ഥം ധൂൾ എന്ന് പറഞ്ഞാൽ എന്താണ് പൊടി എന്നർത്ഥം ഭരണ എന്ന് പറഞ്ഞാൽ നിറയുക അപ്പോൾ ധൂൾ ഭരി എന്ന് പറഞ്ഞാൽ പൊടി നിറഞ്ഞ തേജ് എന്ന് പറഞ്ഞാൽ വേഗതയുള്ള ശക്തിയായ എന്നർത്ഥം അപ്പോൾ ധൂൾ ഭരി തേജ് ഹവായേയും സ്പീഡി ആൻഡ് ഡസ്റ്റി വിൻസ് പൊടി നിറഞ്ഞതും വേഗതയേറിയതുമായ കാറ്റ് ഭൂരേ ബാൽ എന്ന് പറഞ്ഞാൽ എന്താണ് ബ്രൗൺ ഹെയർ അതായത് ബ്രൗൺ നിറത്തിലുള്ള മുടി ബാൽ എന്ന് പറഞ്ഞാൽ മുടി ഭൂര എന്ന് പറഞ്ഞാൽ തവിട്ട് ബ്രൗൺ എന്നർത്ഥം അപ്പോൾ ഭൂരേ ബാൽ ബ്രൗൺ നിറത്തിലുള്ള മുടി ലാൽ റിബൺസേ ബന്ധേ ചുവപ്പ് നാട കൊണ്ട് കെട്ടിയ അല്ലെങ്കിൽ ചുവന്ന റിബൺ കൊണ്ട് കെട്ടിയ ടൈഡ് വിത്ത് റെഡ് റിബൺ ദൂസരി ദിശാക്കോ ജാത്തി ഏക്ക് ഗലി എന്ന് പറഞ്ഞാൽ എന്താണ് എതിർ ദിശയിലേക്കുള്ള ഒരു തെരുവ് എന്തോ പറഞ്ഞാൽ രണ്ട് എന്നാണ് അല്ലേ ദൂസരി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സെക്കൻഡ് എന്നൊക്കെ അർത്ഥം അല്ലെങ്കിൽ മറ്റൊരു എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്
ദിശ എന്ന് പറഞ്ഞാൽ ദിക്ക് അല്ലേ, ഡയറക്ഷൻ എന്നർത്ഥം. അപ്പോൾ ദൂസരി ദിശാക്കോ ജാത്തി ഏക് ഗലി എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ് ഗോയിങ് ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, അതായത് എതിർ ദിശയിലേക്കുള്ള ഒരു തെരുവ്. ചോട്ട്ക്ക നിഷാൻ, ചോട്ട് എന്ന് പറഞ്ഞാൽ മുറിവ്, നിഷാൻ എന്ന് പറഞ്ഞാലോ അടയാളം. ഓക്കെ, അപ്പോൾ ചോട്ട്ക്ക നിഷാൻ എന്ന് പറഞ്ഞാൽ വൗണ്ട് സ്കാർ, അതായത് മുറിവിൻ്റെ കല എന്നർത്ഥം. ചോട്ട്ക്ക നിഷാൻ മുറിവിൻ്റെ കല. പ്യാരെ ദോസ്തോ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ബീർബഹുട്ടി എന്നുള്ള ചാപ്റ്ററിൽ വരുന്ന പ്രധാനപ്പെട്ട ചില വേർഡുകൾ. അപ്പോൾ ഈ വേർഡുകളൊക്കെ നന്നായിട്ട് പഠിക്കുക, വരുന്ന പരീക്ഷയിലേക്ക് നന്നായി തയ്യാറെടുക്കുക, കൃത്യമായി അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പാഠഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബീർബഹുട്ടി എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. മാത്രമല്ല SSLC ഹിന്ദി എന്നുള്ള പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് വിവിധ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ കാണാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അതുവഴി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി എത്താൻ അത് ഉപകരിക്കും. സബ്കോ ധന്യവാദ്.